പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് മനോഹരമായ റെയിൻ ലില്ലിപ്പൂക്കളാണ്. പലതരം ലില്ലിപ്പൂക്കളുണ്ട്. ഇത് മഴയത്ത് നന്നായിട്ട് പൂക്കും, ഇല്ലെങ്കിലും കുറച്ചൊക്കെ പൂക്കും. ഇത് പിങ്കാണ്, പിങ്ക് നിറച്ച് പൂവുണ്ടാവും. അപ്പോൾ ഇതാണ് റെയിൻ ലില്ലി പറിച്ചെടുത്തത്. കണ്ടോ, ഇതിൻ്റെ ബൾബാണിത്. ഈ ബൾബാണ് നമുക്ക് നടേണ്ടത്. റെയിൻ ലില്ലി കൊണ്ട് പുല്ലെല്ലാം കയറി നാശം നിൽക്കുമായിരുന്നു. ഞാനൊന്ന് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് പറിച്ചത്. അത് നമ്മൾ പാത്തിയിൽ, വെള്ളപ്പാത്തിയിൽ ആണ് മെയിനായിട്ട് നടുന്നത്. അതുപോലെ തന്നെ നമുക്കിനി പാത്രത്തിൽ ടയർ കൊണ്ട് ഉണ്ടാക്കിയ ചട്ടിയിൽ തന്നെ പോട്ടിംഗ് മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലും നട്ടു കൊടുക്കാം. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കുറച്ച് ഭാഗമുണ്ടല്ലോ, ഈ തണ്ടിൻ്റെ കുറച്ച് ഭാഗം റെയിലിൽ നമുക്കറിയാമല്ലോ സീസണിലാണ്, മഴ സമയത്താണ് പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ ഇത് നമുക്കിത് ഇതിൻ്റെ ഈ കുറച്ച് ഭാഗം ഇങ്ങനെ മുറിച്ച് കളയാം. സവോള പോലെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളി പോലെ ഇതിൻ്റെ വെള്ളം. ഇതിലുണ്ടാകുന്ന വൈറ്റ് പൂവാണ് കേട്ടോ. എൻ്റെ തണ്ടിനും പ്രത്യേകത ഉണ്ട്, തണ്ടിങ്ങനെ ഉരുണ്ടിട്ടായിരിക്കുന്നു. മറ്റേ പിങ്കിൻ്റെത് ഇത്രയും ഗ്രീൻ കളറില്ല, ഇത്രയും ഇങ്ങനെ ഉരുണ്ടിട്ടല്ല ഇരിക്കുന്നത്. തണ്ട് വ്യത്യാസമുണ്ട്. പിങ്കിലാണ് നിറയെ പൂ ഉണ്ടാകുന്നത്, വൈറ്റിൽ പൂക്കൾ കുറച്ചും ഉണ്ടാവും. ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കുറച്ച് ദിവസത്തേക്ക് തണലത്തേക്ക് മാറ്റി വയ്ക്കണം. ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് ചാണകപ്പൊടിയൊക്കെ ചേർത്ത പോട്ടി മിക്സാണ്. ഇതിനകത്ത് ഇപ്പോൾ ഉടനെ വളമൊന്നും ചേർക്കേണ്ട. 1 മാസം കഴിഞ്ഞ് ഏതെങ്കിലും വളം കൊടുത്താൽ മതി. ലിക്വിഡ് ഫെർട്ടിലൈസർ ആയിരിക്കും കൂടുതൽ നല്ലത്, ഓർഗാനിക് വളം. ഇതാണ് ഞാൻ വെച്ചിട്ടുള്ള പാത്തി. ഇതിലാണ് നടാൻ പോകുന്നത്. നന്നായിട്ട് ഫോണൊക്കെ ഞാൻ കിട്ടിയിട്ടുണ്ട്. റെയിൻ ലില്ലിയുടെ തൈകളെല്ലാം നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് നനച്ചു കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ഗുഡ് ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.